നമ്മളിപ്പോൾ പോകുന്നതൊരു വെള്ളച്ചാട്ടം കാണാനാട്ടോ. തൃശ്ശൂർ വടക്കാഞ്ചേരിക്കടുത്ത് കുറച്ച് ഉള്ളിലായിട്ടൊരു വാട്ടർഫോൾസാണ്. ഞാനിപ്പോൾ പോകുന്നത് ഈ റെയിനി സീസണിലല്ല, അതുകൊണ്ട് തന്നെ പോയ സമയത്ത് കുറച്ച് വെള്ളം കുറവായിരുന്നു. ഈ സമയത്തൊക്കെ ആണെങ്കിൽ മൺസൂൺ സീസണിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. അവിടെ എത്തിപ്പെട്ട കാര്യം കുറച്ച് കഷ്ടമാണ്, കാരണം ഇത് അത്ര ഫെമിലർ ആയിട്ടുള്ളൊരു പ്ലേസ് അല്ല, ഒരു ഹിഡൻ ചെൻ എന്ന് പറയാം. തൃശ്ശൂർ ജില്ലയിൽ തന്നെ പലർക്കും അറിയാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ട് എത്തിപ്പെടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, വഴികളായാലും. അതേപോലെ രണ്ട് റൂട്ടുണ്ട് ആക്ച്വലി ഇങ്ങോട്ട് എത്താനായിട്ട്. ഞങ്ങൾ പോയതൊക്കെ ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ പറമ്പിൽ കൂടെ ഒക്കെ കയറി പോകേണ്ടി വന്നു. പക്ഷേ അടിപൊളി ഒരു പ്ലേസാണ്, നല്ല കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്.